നമസ്കാരം. പലപ്പോഴും മുസ്ലിം സ്ത്രീകൾക്ക് വലിയ നിയന്ത്രണങ്ങൾ അവരുടെ മത നിയമം അനുശാസിക്കുന്നുണ്ട്. ഇതൊക്കെ ഭേദിച്ച് പുറത്തു വന്ന ആളുകളുണ്ട്. ഇതൊക്കെ അനുസരിച്ചുകൊണ്ട് തന്നെ മുഖ്യധാരയുടെ മുഖങ്ങളായി മാറിയ സ്ത്രീകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോൾ ഇതാ ഉത്തർപ്രദേശിലെ ഒരു കോളേജിൽ പർദ്ദ അണിഞ്ഞ് മുസ്ലിം പെൺകുട്ടികൾ നടത്തിയ ഫാഷൻ ഷോയ്ക്കെതിരെ മുസ്ലിം സംഘടനയായ ജമാഅത്ത് ഈ ഉലമ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഫാഷൻ ഷോയുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെയാണ് ഈ ഫാഷൻ ഷോയിൽ പങ്കെടുത്ത മുസ്ലിം സ്ത്രീകൾക്കെതിരെ സംഘടന രംഗത്ത് വന്നിരിക്കുന്നത്. പരിപാടിയുടെ നടത്തിപ്പ് കാര്യക്കെതിരെയും സംഘടനയിലെ മതപണ്ഡിതർ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. മതത്തെ നിന്ദിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഉണ്ടായതെന്നും ഒരിക്കലും ഈ പർദ്ദ ഒരു ഫാഷൻ ഷോ നടത്തുന്നതിന് വേണ്ടിയുള്ള വസ്ത്രമല്ല എന്നുമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല സ്ത്രീകളുടെ ഈ ഒരു പ്രവൃത്തി മതവികാരത്തെ വ്രണപ്പെടുത്തി എന്ന അഭിപ്രായം കൂടി മതപണ്ഡിതർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സംഭവം ഇനിയും ആവർത്തിക്കുകയാണെങ്കിൽ വളരെ ശക്തമായ നടപടികൾ ഉണ്ടാവുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഈ മതപണ്ഡിതർ നൽകുന്നു. ഏതെങ്കിലും ഒരു മതത്തെ അപമാനിക്കാനായല്ല താൻ പരിപാടി നടത്തിയതെന്ന് ഇതിന്റെ സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല മുസ്ലിം സ്ത്രീകളുടെ സർഗാത്മകത പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി വേദി ഒരുക്കിയതിൽ തനിക്ക് വലിയ അഭിമാനമുണ്ട് എന്നുകൂടി അവർ ഇന്ത്യ ടുഡേയോട് പ്രതികരിച്ചിട്ടുമുണ്ട്. മത നേതാക്കൾക്കെതിരെ പരിപാടിയിൽ പങ്കെടുത്ത അധ്യാപകരും കുട്ടികളും മറ്റ് മുസ്ലിം വനിതാ സംഘടനകളും വലിയ പ്രതിഷേധം ഉയർത്തുന്നുമുണ്ട്. നമുക്കറിയാം പലപ്പോഴും ഈ വസ്ത്രത്തിന്റെ പേരിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് പെൺകുട്ടികളെ തളച്ചിടുന്ന ഒരു പ്രവണത മുസ്ലിം സമൂഹത്തിൽ വളരെ കൂടുതലാണ്. അപ്പോൾ വസ്ത്രമല്ല ഇവരുടെ പ്രശ്നം, മറിച്ച് സ്ത്രീകൾക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യമാണ് ഈ മതം തീനികളുടെ പ്രശ്നം എന്ന ഒരു വിമർശനമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും വിവാദമായ ഈ ഫാഷൻ ഷോയുടെ വീഡിയോ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, സിനിമ മലയാളം.